നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി ആഗമന പെരുന്നാൾ കാലത്തിലെ ആദ്യത്തെ അഡ്വന്റിന്റെ എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം നേരുന്നു. ഇനി ഇന്നത്തെ വാർത്തകളിലേക്ക് കടക്കാം. ഗർഭാവസ്ഥയിൽ കൊറോണ വൈറസ് ബാധിച്ച സിംഗപ്പൂരിലെ ഒരു സ്ത്രീ തന്റെ കുഞ്ഞിന് ആന്റിബോഡികൾ നൽകിയതായി റിപ്പോർട്ട്. കഴിഞ്ഞ മാർച്ചിൽ കൊറോണ വൈറസ് ബാധിച്ച സിംഗപ്പൂർ വനിത ഗർഭിണിയായിരിക്കുമ്പോൾ COVID-19 ആന്റിബോഡികളുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകിയതായി സ്ട്രൈറ്റ് ടൈംസ് പത്രം റിപ്പോർട്ട് ചെയ്തു. വൈറസിനെതിരായ ആന്റിബോഡികളുമായാണ് ഈ മാസം തന്റെ കുഞ്ഞ് ജനിച്ചതെന്നും ഗർഭകാലത്ത് അവ അവനിലേക്ക് മാറ്റിയതായി തന്റെ ഡോക്ടർ സംശയിക്കുന്നുവെന്നാണ് പത്രം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ COVID-19 ബാധിച്ച ഗർഭിണിയായ സ്ത്രീക്ക് തന്റെ കുഞ്ഞിന് വൈറസ് പകരാൻ കഴിയുമോ എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് ലോകാരോഗ്യ സംഘടനയാണ് പറയുന്നത്. കൊറോണ വൈറസ് ബാധിച്ച സ്ത്രീകൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളിലെ ആന്റിബോഡികൾ കാലക്രമേണ കുറയുന്നതായി ചൈനയിലെ ഡോക്ടർമാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം US ഡോക്ടർമാർ കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച ഒരു മെഡിക്കൽ പഠനത്തിൽ അമ്മമാരിൽ നിന്ന് നവജാത ശിശുക്കളിലേക്ക് വൈറസ് പകരുന്നത് അപൂർവമാണെന്ന് കണ്ടെത്തിയിരുന്നു. 2021 ജൂൺ വരെ ജർമ്മനിയിലെ ചെറുകിട കച്ചവടക്കാർക്കും ഭാഗിക ലോക്ക്ഡൌണിൽ കുടുങ്ങിയ ജർമ്മനിയിലെ കച്ചവട മേഖല താങ്ങി നിർത്താൻ നവംബർ ഡിസംബർ മാസങ്ങളിൽ സഹായം കാലഹരണപ്പെട്ടാലും കമ്പനികൾക്ക് സർക്കാരിൻ്റെ പിന്തുണയെ ആശ്രയിക്കാൻ കഴിയുമെന്ന് ധനമന്ത്രി ഒലാഫ് ഷോൾസ് അറിയിച്ചു. ഗാസ്ട്രോണമി, സാംസ്കാരികം, കായികം എന്നിവയ്ക്ക് ഒരു പ്രത്യേകം സഹായം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനായി 10 ബില്യൺ യൂറോയുടെ പദ്ധതിയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി 2021 ജൂൺ വരെ പ്രാബല്യത്തിൽ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി. അടുത്ത വർഷം മുതൽ ബ്രിഡ്ജിംഗ് സഹായത്തിൻ്റെ സാധാരണ വ്യവസ്ഥ ബാധകമാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവ കുറഞ്ഞത് അടുത്ത വർഷം ജൂൺ വരെയാണ് നീട്ടിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇത് മുമ്പത്തേതിനേക്കാൾ കൂടുതൽ സമഗ്രവും ഉദാരവും ആണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. സ്വിറ്റ്സർലൻഡ് ബിസിനസ്സിനായുള്ള കർശനമായ നൈതിക നിയമങ്ങൾ തള്ളിക്കളഞ്ഞതായി ഇന്ന് നടന്ന ഹിതപരിശോധനയിൽ വ്യക്തമായി. രാജ്യത്തെ നിരവധി ആഗോള സ്ഥാപനങ്ങൾക്ക് കർശനമായ നൈതിക നിയമങ്ങൾ നിലവിലുണ്ട്. ഇതാണ് സ്വിസ് വോട്ടർമാർ തള്ളിയത്. ആയുധ നിർമ്മാതാക്കൾക്ക് ധനസഹായം നൽകുന്നത് നിർത്താൻ ബാങ്കുകളെയും പെൻഷൻ ഫണ്ടുകളെയും കൂട്ടിയോജിപ്പിച്ച റഫറണ്ടത്തിൽ അതും പരാജയപ്പെട്ടു. സ്വിസിൽ 29,000 ബഹുരാഷ്ട്ര കമ്പനികൾ കർശനമായ ആഗോള ബാധ്യതാ നിയമങ്ങൾ സ്വീകരിക്കുന്ന ഒരു നാഗരിക ഗ്രൂപ്പ് തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഉത്തരവാദിത്തമുള്ള കമ്പനികൾ ആളുകളെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുക എന്ന തലക്കെട്ടിലാണ് ഹിതപരിശോധന ഞായറാഴ്ച നടന്നത്. ഇതിൽ 50.7% ആളുകൾ ഇക്കാര്യത്തെ എതിർത്തിരുന്നു. 49.3% ആളുകൾ മാത്രമാണ് ഇതിനെ പിന്തുണച്ചത്. രാജ്യത്തെ ജോലികളിൽ 1/4 ആഗോള സംരംഭങ്ങളായ നെസ്ലെ, നൊവാർട്ടിസ്, ഗ്ലൈക്കോർ, റോഷെ തുടങ്ങിയ കമ്പനികളാണ് വഹിക്കുന്നത്. എയർ ഇന്ത്യ വിമാനം രക്ഷിച്ചത് 4 ജീവനുകൾ. വിമാനം എങ്ങനെ ജീവൻ രക്ഷിച്ചു എന്നല്ലേ അറിയേണ്ടത്. എന്നാൽ കേട്ടോളൂ, ജയ്പൂരിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനം വൈകിപ്പിച്ചാണ് ജീവൻ രക്ഷിച്ചത്. ജയ്പൂരിൽ മരിച്ച 41-കാരിയുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ ബന്ധുക്കൾ നേരത്തെ സന്നദ്ധത അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ ചികിത്സയിലുള്ളവർക്ക് ഇവരുടെ അവയവങ്ങൾ നൽകാനായിരുന്നു തീരുമാനം. എന്നാൽ കൃത്യസമയത്ത് അവയവങ്ങൾ ഡൽഹിയിൽ എത്തി ശസ്ത്രക്രിയ നടത്തേണ്ടതുള്ളതുകൊണ്ട് എങ്ങനെ എന്ന ചോദ്യം ഉയർന്നപ്പോൾ അധികൃതർ തന്നെ കാര്യങ്ങൾ വേഗത്തിലാക്കി. രാജസ്ഥാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസും സംസ്ഥാനത്തെ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ഓർഗനൈസേഷനും വിമാന കമ്പനിയും സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സുമെല്ലാം കൈകോർക്കുക മാത്രമല്ല, ഏക മനസ്സോടെ നിന്നതോടെ കാര്യങ്ങൾ വേഗത്തിൽ നടന്നു. ശ്വാസകോശങ്ങളും കരളും കിഡ്നിയുമാണ് എയർ ഇന്ത്യ വിമാനത്തിൽ തന്നെ കൊടുത്തുവിട്ടത്. ഇതിനായി ശനിയാഴ്ച രാത്രി 8:15 പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യയുടെ വിമാനം 1 മണിക്കൂർ വൈകിപ്പിച്ചാണ് സർവീസ് നടത്തിയത്. വിമാനം പുറപ്പെടാൻ വൈകുമെന്നും ദാനം ചെയ്ത അവയവങ്ങൾ ഡൽഹിയിലേക്ക് എത്തിക്കാനാണെന്ന കാര്യം വിമാന കമ്പനി അധികൃതർ യാത്രക്കാരെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രക്കാർ യാതൊരു വിധ എതിർപ്പും പ്രകടിപ്പിക്കാതെ അവയവങ്ങളുമായി ആരോഗ്യ പ്രവർത്തകർ എത്തുന്നതും കാത്തിരുന്നു. 1.5 മണിക്കൂർ കൊണ്ട് ഓപ്പറേഷനുകൾ പൂർത്തിയാക്കി ഡോക്ടർമാർ അവയവങ്ങളുമായി എയർപോർട്ടിൽ എത്തി. തുടർന്ന് 9:28 വിമാനം ഡൽഹിക്ക് പറക്കുകയും ചെയ്തു. 7 ഡിസംബർ ബ്രിട്ടനിൽ വാക്സിൻ്റെ ആദ്യഘട്ടം വിതരണം ആരംഭിക്കും. രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകർക്കായിരിക്കും കോവിഡ് പ്രതിരോധ വാക്സിൻ ആദ്യം ലഭിക്കുക. കോവിഡ് പ്രതിരോധ വാക്സിനായ ഫിസറിന് ഉടൻ തന്നെ UK അനുമതി നൽകിയേക്കും. ഫിസറിൻ്റെ 40 ദശലക്ഷം ഡോസുകൾക്ക് ബ്രിട്ടൻ ഇതിനകം ഓർഡർ നൽകിയിട്ടുണ്ട്.
രാജ്യത്തെ വാക്സിൻ വിതരണത്തിന് മേൽനോട്ടം വഹിക്കുന്നതിനായി ബിസിനസ് മന്ത്രി നദീം സാവഹിയെ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ക്ലിനിക്കൽ ട്രയലിൽ 95% ഫലപ്രദമെന്ന് വിലയിരുത്തപ്പെട്ട ഫിസറിനെ ഏറെ പ്രതീക്ഷയോടെയാണ് മെഡിക്കൽ ലോകവും ആരോഗ്യരംഗവും കാണുന്നത്. ലോക ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണയുടെ മരണം ചികിത്സാ ഡോക്ടറുടെ പിഴവാണെന്ന് ആരോപണം ഉയർന്നു. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സ്വകാര്യ ഡോക്ടർ ലിയോപോൾഡോ ലൂക്കിന്റെ വസതിയിലും അദ്ദേഹത്തിന്റെ ക്ലിനിക്കിലും പോലീസ് പരിശോധന നടത്തി. അദ്ദേഹത്തിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അറസ്റ്റ് നടന്നിട്ടില്ലെന്നും റിപ്പോർട്ടുണ്ട്. ഡോക്ടറുടെ ഭാഗത്തു നിന്ന് വീഴ്ച സംഭവിച്ചതായി മറഡോണയുടെ കുടുംബവും അഭിഭാഷകനും നേരത്തെ ആരോപിച്ചിരുന്നു. മറഡോണയ്ക്ക് ശരിയായ വിധത്തിൽ ചികിത്സയും മരുന്നും ലഭ്യമാക്കിയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പെൺമക്കളായ ഡെൽമയും ഗിയാനയും വെളിപ്പെടുത്തിയത്. അതേസമയം മറഡോണയുടെ മരണവുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തണമെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ മത്തിയാസ് മോറലെ ആവശ്യപ്പെട്ടു. വീട്ടിൽ വെച്ച് മറഡോണയ്ക്ക് ഹൃദയാഘാതം ഉണ്ടായ സമയത്ത് ആംബുലൻസ് എത്തിച്ചേരാൻ അരമണിക്കൂറിലകം സമയമെടുത്തതായി കുടുംബ വക്കീൽ ആരോപിച്ചിട്ടുണ്ട്. തലച്ചോറിൽ രക്തം കട്ട പിടിച്ചതിനെ തുടർന്ന് മറഡോണയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. നവംബർ 25 ഹൃദയസ്തംഭനത്തെ തുടർന്ന് മറഡോണ 60 ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇനിയും കൊറോണ പട്ടികയിലേക്ക് കിടക്കാം. 12 ജർമ്മനിയിൽ കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 14,600 പുതിയ അണുബാധകൾ രേഖപ്പെടുത്തി. റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് ജർമ്മനിയിൽ കൊറോണ മരണങ്ങളുടെ എണ്ണം 158 ആയി വർദ്ധിച്ചു. ഇതുവരെയായി 16,496 പേരാണ് കൊറോണ ബാധിച്ച് മരിച്ചത്. പാൻഡമിക് ആരംഭിച്ചതു മുതൽ ഇതുവരെയായി ജർമ്മനിയിൽ 10,52,749 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. അണുബാധ കേസുകളിൽ സുഖം പ്രാപിച്ചവരുടെ എണ്ണം 722,300 ഉയരുകയും ചെയ്തു. 5 സ്ഥാനത്തുള്ള ഫ്രാൻസിൽ 22,18,483 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. ആകെ മരിച്ചവരുടെ എണ്ണം 52,325 ഉയർന്നു. 6 സ്ഥാനത്തുള്ള സ്പെയിനിൽ 16,46,192 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. ആകെ മരിച്ചവരുടെ എണ്ണം 44,666 ഉയരുകയും ചെയ്തു. 7 സ്ഥാനമുള്ള ബ്രിട്ടനിൽ 16,17,327 പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആകെ മരിച്ചവരുടെ എണ്ണം 58,245 ഉയരുകയും ചെയ്തു. ഇറ്റലിയുടെ സ്ഥാനം 8th. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 21,000 പുതിയ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആകെ രോഗബാധിതരുടെ എണ്ണം 15,85,178 ഉയരുകയും ചെയ്തു. ഇതുവരെയായി മരിച്ചത് 54,904 പേരാണ്. 1 സ്ഥാനത്ത് തുടരുന്ന അമേരിക്കയിൽ 1,37,3,832 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചപ്പോൾ ആകെ മരിച്ചവരുടെ എണ്ണം 272,854 ഉയരുകയും ചെയ്തു. 2 സ്ഥാനത്തുള്ള ഇന്ത്യയിൽ 994,30,724 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചപ്പോൾ ആകെ മരിച്ചവരുടെ എണ്ണം 137,152 ഉയർന്നു. നിങ്ങൾ നൽകിവരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. പുതിയതായി ഞങ്ങളുടെ ചാനൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ഒരു കാര്യം കൂടി മറക്കാതിരിക്കുക, എനേബിൾ ബട്ടണിൽ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വാർത്തകളും നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്നതായിരിക്കും. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പ്രവാസി ഓൺലൈൻ .com സന്ദർശിക്കുക. അതോടൊപ്പം മ്യൂസിക് ചാനലായ ഞങ്ങളുടെ കുമ്പൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.